എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശ്വിൻ. ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ലോകാരോഗ്യ സംഘടന കൊറോണയുടെ പുതിയ വേരിയൻ്റ് ആയിട്ടുള്ള, അപകടകാരി എന്ന് ശാസ്ത്രലോകം കരുതുന്ന വേരിയൻ്റ് ആയിട്ടുള്ള ഒമിക്രോണിനെ പറ്റിയിട്ടുള്ള അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുള്ള കാര്യം അതേപടി പറയുകയാണെങ്കിൽ, ഒമിക്രോൺ പടർന്നാൽ പ്രത്യാഘാതം ഗുരുതരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പല അഭ്യൂഹങ്ങളും നിലനിൽപ്പുണ്ടായിരുന്നു. ചിലർ പറയുന്നു ഇത് മാരകമായിട്ടുള്ള ഒരു വേരിയൻ്റാണ്, അതിൻ്റെ വ്യാപനശേഷി ഒരുപാട് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. കുറച്ച് സയൻറ്റിസ്റ്റുകൾ പറയുന്നു ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ കീഴിൽ ഡോക്ടേഴ്സ് പറയുന്നത് ഞങ്ങളുടെ കീഴിൽ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന രോഗികളിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആധികാരികമായിട്ട് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന ലോകാരോഗ്യ സംഘടന അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ലോകാരോഗ്യ സംഘടന പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇതിൻ്റെ വ്യാപന തീവ്രത എത്രത്തോളം കൂടിയിട്ടുണ്ടെന്നോ ഈ ഒരു വൈറസ് എത്രത്തോളം അപകടകാരിയാണെന്ന് കൃത്യമായിട്ട് പറയണമെങ്കിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെ പറ്റിയിട്ടുള്ള വാർത്ത അറിയാം. പക്ഷേ നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട്, അതായത് ഇത് വളരെ വ്യാപനശേഷി കൂടുതലാണെന്നുള്ള ഒരുപാട് ഗവേഷകർ ആ വാദങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ആ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ലോകമെമ്പാടും തന്നെ ഇതിനെതിരെയുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മളെല്ലാവരും കൊറോണയുടെ പിടിമുറുക്കത്തിൽ നിന്നൊന്ന് വിട്ടുവരികയാണല്ലേ. ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ സ്കൂളുകൾ തുറന്നു, ഷോപ്പിംഗ് മാളുകൾ തുറന്നു, ബീച്ചുകളും ടൂറിസവും ഒക്കെ ഒന്ന് ഡെവലപ്പായി വരികയാണ്. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകരാജ്യങ്ങളിലെല്ലാം കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് വരുവാണ്. ഇത്രയും നാൾ അടഞ്ഞു കിടക്കുകയെന്ന് പറയാൻ പറ്റും. ലോകം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഈ രണ്ട് വർഷം സഞ്ചരിച്ചത് അല്ലേ. ആ ഒരു അടഞ്ഞു കിടക്കലിൽ നിന്നും തുറക്കലിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ലോക ജനതയെ തന്നെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഏറ്റവും പുതിയ വേരിയൻറ്റ് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് കൊറോണയുടെ ഡെൽറ്റ വേരിയൻ്റ്, ആൽഫ വേരിയൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഡെൽറ്റയാണ് ഇത്രയും നാളിലുള്ള ഏറ്റവും അപകടകാരി എന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിനേക്കാളൊക്കെ 10 മടങ്ങ് ശക്തിയുണ്ടെന്ന് പല ഗവേഷകരും പറയുന്ന ഒമിക്രോണിൻ്റെ ഒരു വരവ്. ഒമിക്രോണിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നീ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ഒമിക്രോൺ വേരിയൻ്റ്, എവിടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്, അതുപോലെ തന്നെ ഒമിക്രോൺ അല്ലെങ്കിൽ കൂടിയിട്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ കൊറോണ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ അടുത്തൊരു വേവ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമല്ല ഒരു കൂട്ടം ഗവേഷകർ മുമ്പോട്ട് വെച്ച, പ്രധാനമായിട്ടും ഒരു സയൻറ്റിസ്റ്റ്, ഒരു പ്രൊഫസർ മുമ്പോട്ട് വെച്ച വാദം എന്ന് പറയുന്നത്, ഒമിക്രോൺ ഡെവലപ്പായിട്ടുള്ളത് HIV പേഷ്യൻസിലാണെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെഫറൻസ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം ഈ പറയുന്ന പ്രൊഫസർ പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഈ ചാനലിൽ തന്നെ കൊറോണ വൈറസിൻ്റെ പല മ്യൂട്ടൻറ്റുകളെ പറ്റിയിട്ടും പല വേരിയൻറ്റുകളെ പറ്റിയിട്ടും സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഡെൽറ്റ പ്ലസിനെ പറ്റിയാണ് സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനെപ്പറ്റി തന്നെയുള്ള റിപ്പോർട്ടുകൾ നമ്മളെ ഭീതിയിലാഴ്ത്തിയാണ്. കാരണം അതിൻ്റെ വ്യാപനശേഷി വളരെ കൂടുതലെന്നുള്ള പഠനങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നീട് ലാംബഡ എന്ന് പറയുന്നൊരു വേരിയൻറ്റ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു, അതിനും വ്യാപനശേഷി കൂടുതലാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് ഭയപ്പെടേണ്ടത് ഉണ്ട് എന്ന് പല ഗവേഷകരും പറയുന്ന ഒരു വേരിയൻ്റാണ് ഈ പറയുന്ന ഒമിക്രോൺ. പക്ഷേ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നമുക്ക് അവൈലബിൾ അല്ല. പല ഗവേഷകരും മുമ്പോട്ട് വയ്ക്കുന്ന വാദങ്ങളാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടത്തിയാൽ മാത്രമേ എത്രത്തോളം വ്യാപനശേഷിയുണ്ട്, എത്രത്തോളം പ്രഹരശേഷി ഉണ്ട് എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യമാണ്. എന്തായാലും ഒമിക്രോൺ വേരിയൻ്റ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് ബോട്സ്വാന എന്ന് പറയുന്ന രാജ്യത്താണ്. നവംബർ 11 ആ രാജ്യത്ത് വേരിയൻ്റ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. രണ്ടാമതായിട്ട് കണ്ടെത്തുന്നത് സൗത്ത് ആഫ്രിക്കയിൽ. അതാണ് പ്രധാനമായിട്ട് ഒരു ഒഫീഷ്യൽ കണക്കായിട്ട് പലരും കൂട്ടുന്നത്. നവംബർ 14, അതായത് 3 ദിവസങ്ങൾക്കപ്പുറം സൗത്ത് ആഫ്രിക്കയിൽ ഈ ഒരു വേരിയൻ്റ് കണ്ടെത്തുകയാണ്. സൗത്ത് ആഫ്രിക്ക ആ ഒരു രാജ്യം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് പുതിയൊരു വേരിയൻ്റ് ആണ് അതിനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഡേറ്റ് ആകട്ടെ നവംബർ 24. കാരണം പുതിയ വേരിയൻ്റ് ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. B.1.1529 എന്നാണ് ഈ ഒരു വേരിയൻറ്റിൻ്റെ പേര്. അതിനാണ് ലോകാരോഗ്യ സംഘടന ഒമിക്രോൺ എന്ന് പറഞ്ഞുള്ള ഒരു പേര് കൊടുത്തിട്ടുള്ളത്. എന്തായാലും സൗത്ത് ആഫ്രിക്കയിൽ അത് നവംബർ 14 അവിടുത്തെ ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏതാനും അധികം കേസുകൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പല തരത്തിലുള്ള വേരിയൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡെൽറ്റ പ്ലസ് ഒക്കെ അല്ലേ, അതിനൊക്കെ ആകപ്പാടെ വളരെ കുറച്ച് മ്യൂട്ടേഷൻസ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. 2-3 അത്രയും ചേഞ്ചസേ അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. പക്ഷേ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഒമിക്രോൺ വേരിയൻറ്റിന് ഏകദേശം 32 മ്യൂട്ടേഷൻസ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. മാത്രമല്ല ആ മ്യൂട്ടേഷൻ സംഭവിച്ചിരിക്കുന്നതാകട്ടെ ആ ഒരു വൈറസിൻ്റെ സ്പൈക്ക് പ്രോട്ടീനിലാണ്. സ്പൈക്ക് പ്രോട്ടീനുകൾക്ക് ഇത്രത്തോളം മ്യൂട്ടേഷൻ സംഭവിച്ചതാണ് ശാസ്ത്രലോകത്തെയും മെഡിക്കൽ ലോകത്തെയും ലോകാരോഗ്യ സംഘടനയൊക്കെ ഒന്നടക്കം ആശങ്കയിലാഴ്ത്തുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നിലവിലുള്ള വാക്സിൻ എല്ലാം രൂപീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത് നിലവിലുള്ള വൈറസുകളുടെ സ്പൈക്ക് പ്രോട്ടീൻ്റെ ഘടന അനുസരിച്ചാണ്. ഈ വൈറസിൻ്റെ സ്പൈക്ക് പ്രോട്ടീനെയാണ് പ്രധാനമായിട്ടും ഈ വാക്സിൻ അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ച് കളയുന്നത്, നമ്മുടെ മേത്തത് അഫക്റ്റ് ചെയ്യാതെ പോകുന്നത്. പക്ഷേ ഈ ഒരു ഒമിക്രോൺ വന്നപ്പോഴേക്കും പല മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പല ഗവേഷകരും മുമ്പോട്ട് വെച്ച ഒരു ആശങ്കയാണ്. കൃത്യമായിട്ടുള്ള പഠനങ്ങൾ അതിൻ്റെ പുറത്ത് നടക്കുന്നേ ഉള്ളൂ, യാതൊരുവിധ ഒഫീഷ്യൽ പഠന റിപ്പോർട്ടും നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ പല ഗവേഷകരും മുമ്പോട്ട് വെച്ച കാര്യം എന്തെന്നാൽ,
ഈയൊരു നിലവിലുള്ള വാക്സിനുകൾ ഈ ഒമിക്രോണിനെതിരെ ഫലപ്രദമാണോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എത്രത്തോളം ഫലപ്രദമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യമൊക്കെയാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വേരിയൻ്റ് ഇറങ്ങി ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ പ്രധാനപ്പെട്ട വാക്സിൻ കമ്പനികളെല്ലാം തന്നെ, അതായത് ഫൈസർ, ബയോടെക് അടക്കമുള്ള വാക്സിൻ കമ്പനികളെല്ലാം പറഞ്ഞത് ഒമിക്രോണിനെതിരെയുള്ള വാക്സിൻ ഞങ്ങൾക്ക് 100 ദിവസത്തിനുള്ളിൽ വികസിപ്പിക്കാൻ കഴിയും, അതിൻ്റെ ബൂസ്റ്ററായിട്ടുള്ള വാക്സിൻ ഞങ്ങൾക്ക് 100 ദിവസത്തിനുള്ളിൽ വികസിപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യമാണ് വാക്സിൻ കമ്പനികൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത് നിലവിലുള്ള വാക്സിൻ ഫലപ്രദമല്ല എന്നുള്ളതല്ല, അതിനെ പറ്റിയിട്ട് കൂടുതൽ പഠനങ്ങൾ വരണം. പഠനങ്ങൾ വന്ന് ഫലപ്രദമല്ല എന്ന് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ വാക്സിൻ കൊടുക്കണമല്ലോ. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. നമുക്കൊരു ഒഫീഷ്യൽ പഠനം വന്നാൽ മാത്രമേ അത് ഫലപ്രദമാണോ അല്ലെങ്കിൽ എത്രത്തോളം ഫലപ്രദമാണ് എന്നൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഇതാണ് ഈ ഒരു മ്യൂട്ടൻറ്റിനെ പറ്റിയിട്ടുള്ള കാര്യം. ലോകത്തുള്ള പല രാജ്യങ്ങളും സൗത്ത് ആഫ്രിക്കയിലേക്കും ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ആഫ്രിക്കയിലാണ് പ്രധാനമായിട്ടും ഇത് അഫക്റ്റഡ് ആയിരിക്കുന്നത്. മാത്രമല്ല പല രാജ്യങ്ങളിലേക്ക് അത് വ്യാപിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പല രാജ്യങ്ങളിൽ ഒമിക്രോൺ വേരിയൻ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും ഈ ഒരു രാജ്യത്ത് ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ന് അങ്ങോട്ട് വന്നവർ, അല്ലെങ്കിൽ ഇവിടുത്തെ സിറ്റിസൺസ് തന്നെ ആഫ്രിക്കയിൽ പഠിക്കാൻ പോയവർ, അവരൊക്കെ തിരിച്ചു വരുമ്പോൾ അവരിൽ നിന്ന് പകരുന്നതായിട്ടാണ് പല രാജ്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ കീഴിലുള്ള കൺട്രീസ്, നമ്മുടെ മിഡിൽ ഈസ്റ്റ് കൺട്രീസ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങൾ ഒക്കെ തന്നെ ഈ ഒരു ആഫ്രിക്കൻ കൺട്രീസുമായിട്ടുള്ള എയർലൈൻ ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ, അതായത് ഒമിക്രോൺ വേരിയൻറ്റിനെ മാറ്റി വെച്ചാൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ഒമിക്രോൺ അല്ലെങ്കിൽ കൂടിയിട്ട് യൂറോപ്യൻ കൺട്രീസിൽ പലതിലും കൊറോണ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ട് വന്നതല്ലേ, അല്ലേ? നമ്മുടെ ഇന്ത്യയിൽ ഓക്കെ ആയിട്ട് വന്നതാണ്. അവിടെ എല്ലാം നമ്മളെക്കാളൊക്കെ ഓപ്പണായ രാജ്യങ്ങളാണ് ഈ പറയുന്ന യൂറോപ്യൻ കൺട്രീസ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് കൊറോണ വൈറസിൻ്റെ പ്രതിദിന കണക്ക് ആ രാജ്യങ്ങളിൽ ഇന്നേ വരെ ഉള്ളതിനേക്കാളും മുകളിൽ പോയിരിക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു കാലയളവിലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ സംഭവിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. WHO നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്തെന്നാൽ, അടുത്ത 3 മാസത്തിനുള്ളിൽ 7 ലക്ഷം വരെയുള്ള കോവിഡ് മരണങ്ങൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെയാണ്. എന്തായാലും ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ളത് കിഴക്കൻ യൂറോപ്പിലാണ്. നമ്മൾ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രതിദിന കണക്ക് 45,000 എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്ര നാൾ വളരെ കുറഞ്ഞ അവസ്ഥയിൽ നിന്ന് അത്രയിൽ എത്തിയെന്ന് പറയുമ്പോഴേക്കും എന്തോ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാം അല്ലേ. മാത്രമല്ല അവിടുത്തെ മരണ റേറ്റ് ദിനം പ്രതി 1,200 മുകളിൽ പോകുന്ന അവസ്ഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ വാക്സിനേഷൻ കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രധാനമായിട്ടും പടർന്നു പിടിക്കുന്നത്, അതായത് ഒമിക്രോൺ അല്ല സാധാരണ വൈറസും കൂടെ പടർന്നു പിടിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഒരു വൈറസിന് ഇത്രത്തോളം മ്യൂട്ടേഷൻ എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് കുറച്ച് ഗവേഷകർ പറയുന്ന കാര്യമുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടും റെഫറൻസും എല്ലാം നിങ്ങൾക്കിവിടെ കാണാം. മാത്രമല്ല ആധികാരികമായിട്ട് വായിക്കണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, വായിച്ചു നോക്കാവുന്നതാണ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇത് വെറുതെ പറയാമെന്ന് പറയാം, ഒരിക്കലുമല്ല, സൈഡിൽ കാണാവുന്നതാണല്ലേ. സൗത്ത് ആഫ്രിക്കയിലെ HIV ബാധിതരുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 82 ലക്ഷത്തോളം വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രായമായിട്ടുള്ളവരുണ്ട്, കുട്ടികളുണ്ട്. ഇതിൽ 71% പ്രായമായവർ മാത്രമാണ് ചികിത്സ തേടുന്നത്. അതുപോലെ തന്നെ 45% കുട്ടികൾ മാത്രമാണ് ചികിത്സ തേടുന്നത്. ബാക്കിയുള്ളവരുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു വൈറസ് അറ്റാക്കുകൾക്കും ബാക്കിയുള്ള അസുഖങ്ങൾക്കൊക്കെ വരാനായിട്ട് വളരെ വൾനറബിളാണ്. കാരണം അവരുടെ HIVയുടെ പ്രത്യേകത കൊണ്ട് തന്നെ അല്ലേ. HIV എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ പ്രതിരോധ സംവിധാനത്തെയാണത് ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ചികിത്സ കിട്ടിയില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആക്രമിച്ച് പ്രതിരോധ ശേഷി പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കി നമ്മൾ എയ്ഡ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. പക്ഷേ കൃത്യമായിട്ടുള്ള ചികിത്സ കിട്ടുവാണെങ്കിൽ ഒരിക്കലും പോകാറില്ല, വളരെ നോർമലായിട്ടുള്ള ലൈഫ് പലർക്കും ജീവിക്കാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ ശതമാനം ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൊഫസർ റിച്ചാർഡ് ലെസൽസ്, അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് എക്സ്പേർട്ടാണ്. ക്വാസുല നാറ്റൽ റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ സ്വീക്വൻസിങ് പ്ലാറ്റ്ഫോമിലെ ഒരു എക്സ്പേർട്ടാണ്. അദ്ദേഹം പറയുന്ന കാര്യം എന്തെന്നാൽ, സാധാരണഗതിയിൽ കൊറോണ ഭേദമായിട്ടുള്ള ഒരാളിൽ ഇതൊരിക്കലും മ്യൂട്ടേറ്റ് ചെയ്യത്തില്ല. പുറത്ത് വെച്ച് മ്യൂട്ടേറ്റ് ചെയ്യാൻ ഒരിക്കലും ഇതിന് സാധിക്കണമെന്നില്ല. കാരണം അത് പെട്ടെന്ന് കുറച്ച് നാളെ ഒരു ഹോസ്റ്റ് ഇല്ലാതെ വൈറസ് പുറത്ത് നിൽക്കത്തുള്ളൂ. അപ്പോൾ അത്രയും ഗ്യാപ്പിനുള്ളിൽ ഇത്ര വലിയൊരു മ്യൂട്ടേഷൻ അതിനും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞൊരാളുടെ മേത്തായിരിക്കാം ഇത് മ്യൂട്ടേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് HIV ട്രീറ്റ് ചെയ്യാത്ത, അതായത് HIV ചികിത്സ കിട്ടാത്ത ഒരാൾക്ക് കൊറോണ വരികയും അയാളുടെ മേത്ത് ഈ വൈറസ് അങ്ങനെ കിടക്കും. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം കാര്യമായിട്ട് ആ വൈറസിനെ ഇല്ലാണ്ടാക്കത്തില്ല. അങ്ങനെ ആ ഒരു വ്യക്തിയുടെ ശരീരത്ത് കിടന്നാകാം ഇത് ഒരുപാട് മ്യൂട്ടേഷൻ സംഭവിച്ചത്. കാരണം
ആ നമ്മുടെ പ്രതിരോധ സംവിധാനം ആ വൈറസിനെ നശിപ്പിക്കുന്നില്ല. കാരണം അവർക്ക് പ്രതിരോധ ശേഷി ഇല്ല, അല്ലെങ്കിൽ വളരെ കുറവായിരിക്കാം എച്ച് ഐ വി അൺട്രീറ്റഡ് ആയിട്ടുള്ള ആ ഒരു വ്യക്തിക്ക്. അങ്ങനെ മേത്ത് കിടന്ന് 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 കാലപ്പഴക്കം വന്നായിരിക്കാം ഇത് ഇത്രയും വലിയൊരു 32 മ്യൂട്ടേഷനിലേക്ക് എത്തിയെന്നാണ് പ്രൊഫസർ റിച്ചാർഡ് ലെസൽസ് മുമ്പോട്ട് വെക്കുന്ന വാദം. ഈ ഒരു കാര്യം ഒന്നുകൂടി വ്യക്തമായിട്ട് പ്രൊഫസർ ഷാരോൺ പീകോക്ക് പറഞ്ഞിട്ടുണ്ട്. അവരുകളെന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് സി ഒ ജി യു കെ ജിനോമിക്സ് യു കെ കൺസോർട്ടിയം, അതുപോലെ തന്നെ പ്രൊഫസർ ഓഫ് പബ്ലിക് ഹെൽത്ത് ആൻഡ് മൈക്രോബയോളജി കാംബ്രിഡ്ജ് സർവകലാശാല, അവിടുത്തെ പ്രൊഫസറാണ്. അപ്പോൾ ആ ഒരു പ്രൊഫസറും പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത് ആ ഒരു വൈറസിനെ ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയുടെ മേത്ത് ഇങ്ങനെ കിടന്ന് കിടന്ന് അതിന് ഒരു ജനറ്റിക്കൽ ഇവല്യൂഷൻ ഇങ്ങനെ സംഭവിച്ചിരിക്കാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ആൽഫ വേരിയന്റിനെ പറ്റിയിട്ടുള്ള ഒരു അനുമാനം ഇത് തന്നെയായിരുന്നു. ഇത് പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല, ഇതൊരു ഹൈപ്പോത്തസിസ് ആണ്, ഇതൊരു അവരുടെ ആ ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു അറിവ് വെച്ച് അവർ ഗസ് ചെയ്യുന്ന കാര്യം മാത്രമാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു ഒമിക്രോൺ വേരിയന്റിനെ പറ്റിയിട്ടും ഇപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ ക്രൈസിസിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്. അടുത്തൊരു വേവ് പല രാജ്യങ്ങളും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കംപ്ലീറ്റ് കുറഞ്ഞൊരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ കൂടിയൊരു വേരിയന്റ് വരികയാണെങ്കിൽ അത് സ്പ്രെഡാകാനുള്ള ചാൻസും കൂടുതലാണല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അത് ആരോടും പറയേണ്ട കാര്യമില്ല, കാരണം നമ്മൾ എല്ലാവരും തന്നെ ആ ഒരു ഫേസിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. നമുക്കെല്ലാവർക്കും അറിയാം എന്തൊക്കെയാ ചെയ്യേണ്ടത്. മാസ്ക് വയ്ക്കുക, കൃത്യമായിട്ട് സാനിറ്റൈസ് ചെയ്യുക, സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശം തരുന്നുണ്ട്, നമുക്ക് നമ്മുടെ ആരോഗ്യവകുപ്പ് നമ്മളോട് കൂടെയുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഒമിക്രോൺ പല രാജ്യങ്ങളിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ അതിനെതിരെയുള്ള മുൻകരുതലുകൾ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് എടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മി അശ്വിൻ മാഡപ്പള്ളി സൈനിങ് ഔട്ട്.